ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാറായി. നമുക്ക് വീഡിയോ ഓൺ ആക്കിക്കോളൂ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 6 ധ്യാന യോഗം അല്ലെ. അധ്യായം 6 അല്ല, 6ാമത്തെ അധ്യായം. നമ്മളുടെ 6ാമത്തെ അധ്യായം ധ്യാനയോഗാണെന്ന്. അതിന് മുന്നേ നമ്മൾ ഇന്നലെ 5ാമത്തെ അധ്യായത്തില് എന്താ കണ്ടത്? വേഗം ഒന്ന് നമുക്ക് ഓടിച്ച് പറഞ്ഞിട്ട് 6ാമത്തിലേക്ക് പോകാം. 5ാമത്തെ അധ്യായത്തില് കൃഷ്ണ കർമ്മയോഗം എന്നിങ്ങനെയാണ് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം, അല്ലെങ്കിൽ കർമ്മസന്യാസ യോഗം അല്ലെ. ഒരു സന്യാസി എങ്ങനെയായിരിക്കണം നമ്മൾ കണ്ടു അല്ലെ. എങ്ങനെയായിരിക്കണം സന്യാസി? ഫലം ആഗ്രഹിക്കാത്ത വ്യക്തിയാണ്. അതിനെന്താ പറഞ്ഞത്? സന്തോഷത്തില് അധികം സന്തോഷിക്കില്ല, ഒന്നും ഫലം ആഗ്രഹിക്കുന്നില്ല. സന്തോഷത്തിൽ അധികം സന്തോഷം ഉണ്ടാവുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ദുഃഖം വരുമ്പോ ദുഃഖിക്കുന്നില്ല അല്ലെ. അതാണ്. പിന്നെ ഫസ്റ്റ് ഭഗവാൻ അതിലെന്ത് പറഞ്ഞു? ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഏതാണെന്ന് പറഞ്ഞു? ഭക്തിയുടെ സേവനമാണ് കർമ്മ പരിത്യാഗത്തേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതെന്ന് ഭഗവാൻ ആ അധ്യായത്തില് നമുക്ക് പറഞ്ഞു തന്നു അല്ലെ. ചെയ്യേണ്ടത് എന്താണെന്നുള്ളത് പറഞ്ഞു തന്നു. പിന്നെ വരെ നമ്മളോട് പറഞ്ഞത് എന്താണ്? സന്യാസിയെ കുറിച്ച് പറഞ്ഞത്. സന്യാസി എന്ന് പറഞ്ഞാല് കർമ്മഫലങ്ങളൊന്നും ആഗ്രഹിക്കാത്ത വ്യക്തിയാണെന്ന് പറഞ്ഞു. പിന്നെ ഭക്തിയുടെ സേവനം ചെയ്യുന്നവരുടെ അവസ്ഥ എങ്ങനെയാണെന്ന് പറഞ്ഞു? താമര ഇല വെള്ളത്തിലിട്ടാൽ എങ്ങനെയാണോ നനയാതെ നമുക്ക് തോന്നുന്നത്, അതേപോലെയാണെന്ന് നമ്മള് കണ്ടു. പിന്നെന്താ പറഞ്ഞത്? പിന്നെ അധ്യായത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഭഗവാനെ ബുദ്ധി മനസ്സ് ആശ്രയം, മനസ്സ് വിശ്വാസം ആശ്രയം. അതെ. തദ്ബുദ്ധയ തദാത്മാന തന്നിഷ്ഠ തത്പരായണ അല്ലെ. ബുദ്ധി മനസ്സ് വിശ്വാസം ആശ്രയം 4 കാര്യങ്ങള് ഭഗവാനിൽ ഉറപ്പിച്ച് നിർത്തി കഴിഞ്ഞാല് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നു പറഞ്ഞു അല്ലെ. പിന്നെന്താ പറഞ്ഞത്? പിന്നെ പറഞ്ഞു അറിവും വിനയും ഉള്ള ഒരു പണ്ഡിതനെ കുറിച്ച് പറഞ്ഞു. കാരണം അവര് എന്താണ്, എല്ലാവരിലും ആരെ ദർശിക്കാൻ അവർക്ക് സാധിക്കും? പരമാത്മാവിനെ കാണാനായിട്ട് സാധിക്കും. ശരീരം കൊണ്ട് മാത്രമാണ് നമ്മളെല്ലാവരും വ്യത്യസ്തരെന്ന് ആർക്കറിയാം? ആ പണ്ഡിതന്മാർക്കറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒരേപോലെ സമഭാവനയോടെ കാണാനായിട്ട് ആ പണ്ഡിതന്മാർക്ക് സാധിക്കും എന്നുള്ളത് കണ്ടു. പിന്നെ സന്തോഷിക്കുന്നില്ല, ദുഃഖത്തിൽ ദുഃഖിക്കുന്നുമില്ല. എങ്ങനെ? ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തി അല്ലെ. ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിയുടെ ലക്ഷണമാണ് അതൊക്കെ. നമ്മള് സന്തോഷം വരുമ്പോ കൂടുതൽ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ കൂടുതൽ ദുഃഖിക്കുന്നില്ല. എന്തറിയാൻ സാധിക്കും? നമ്മളെ ശരീരമല്ല ആത്മാവാണ് ഞാനെന്നൊരു ബോധം ആർക്കുണ്ടായിരിക്കും? ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കും. ഇതൊന്നും ശാശ്വതമായിട്ടല്ല എന്നുള്ളത് ആർക്കറിയാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ പറഞ്ഞു ബ്രഹ്മനിർവാണം പോകുന്നതിനെ കുറിച്ച് കണ്ടു. അതായത് നമുക്ക് ആത്മീയതയിൽ നിന്ന് ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് കടക്കാൻ സാധിക്കുന്നത് കണ്ടു. എങ്ങനെയുള്ളവർക്കാണ്? സംശയങ്ങൾ മാറിയവർക്ക്, പിന്നെ മനസ്സ് തന്നിൽ തന്നെ എപ്പോഴും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ എന്ത് ചെയ്യാൻ സാധിക്കും? സർവ്വപാപങ്ങളിൽ നിന്നും മുക്തി നേടിയിട്ട് ായിട്ട് സാധിക്കുന്നു പറഞ്ഞു. അത് കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ എന്തിലേക്ക് എത്തി? കണ്ണിന്റെ അകത്തുകൊണ്ട് ഇന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഇന്ദ്രിയ വിഷയങ്ങൾ, നമ്മൾക്ക് ഉണ്ടാകുന്ന ദുഃഖങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇന്ദ്രിയ വിഷയങ്ങൾ കണ്ണുകൊണ്ടും മൂക്കുകൊണ്ടും എല്ലാം നമ്മളെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് ഉണ്ടാകാവുന്ന പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു ശാന്തി ശ്ലോകം നമ്മൾ കണ്ടു
അല്ലെ? എങ്ങനെയാ ഭഗവാനെ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനം ഞാൻ ത്വമാ ശാന്തി പൃച്ഛതി. അതായത് എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവാണ് ഭഗവാൻ. പിന്നെ ഭോക്താര യജ്ഞ തപസാം സർവലോക മഹേശ്വരം, എല്ലാ ദേവന്മാരുടെയും അധിപനാണ്, പ്രപഞ്ചത്തിന്റെ നാഥനാണ്, എല്ലാവരുടെയും അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്ക് എന്ത് കിട്ടും? ശാന്തി. ശാന്തി കിട്ടുന്ന നമ്മള് കിട്ടും. ആ ശ്ലോകമാണ് ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്ന് അറിയപ്പെടുന്നത്. ഇനി അധ്യായം 6 ധ്യാനയോഗം. ധ്യാനയോഗം എന്ന് പറയാൽ എന്താണ്? ധ്യാനിക്കാണ് അല്ലെ? നമ്മള് ധ്യാനയോഗത്തില് വരുമ്പോ എന്താണ്? ധ്യാനമാണ് വരുന്നത്. അപ്പോ ധ്യാനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കുന്നതിനെ കുറിച്ച് പറയാണ്. ധ്യാനത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്? ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മള് അതിൽ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മള് ഭഗവാന്റെ 3 ഭാവങ്ങളുണ്ടല്ലോ. നമ്മളെ സാക്ഷാത്കാരത്തിനുള്ള 3 ഭാവങ്ങളില് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ധ്യാനത്തിലൂടെ നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ ഒരു രൂപത്തെ ധ്യാനിക്കും. അങ്ങനെ ധ്യാനിച്ചിട്ട് നമ്മൾ ആ രൂപത്തെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെയാണ് നമ്മള് പരമാത്മാ ഭഗവാനില് പരമാത്മാവിന്റെ പറഞ്ഞത്. പരമാത്മാ രൂപത്തെ ധ്യാനിച്ച് സാക്ഷാത്കാരത്തിന് ശ്രമിക്കുന്നുള്ളത്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത് ധ്യാനം. ധ്യാനയോഗത്തില് ധ്യാനത്തെ കുറിച്ചാണ് നമുക്ക് പറയുന്നത്. നമുക്ക് നോക്കാം. അധ്യായം 6 ധ്യാനയോഗം. ഗീതാ മഹാത്മ്യം. ഭഗവത്ഗീതയുടെ ഒരധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു. ഹരിഭക്തി വിലാസത്തിൽ പറയുന്നതാണ്. ഭഗവത്ഗീത ഒരു അധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറത്തു തരുന്നു. അധ്യായം 6. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മ ഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച നിരഗ്നിർനാ ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. ഇപ്പോ ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? ഒരു സന്യാസി എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം? കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ഒരു ധാർമ്മിക ബാധ്യത, ഇതെന്റെ കടമയാണ് അല്ലെങ്കിൽ ഇതെന്റെ ഉത്തരവാദിത്തമാണെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ് ആര്? സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പോ ഭഗവാൻ എന്തോടെ പറയുന്നത്? ഒരു ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മികമായ ബാധ്യത എന്ന നിലയിൽ മാത്രം കർമ്മം ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് സന്യാസി എന്ന് പറയാം. അയാളാണ് യഥാർത്ഥത്തിൽ യോഗിയും. ആര് തന്നെയാണ്? അയാള് തന്നെയാണ്. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ ആരല്ല? ഈ പറഞ്ഞ സന്യാസിയാകില്ല എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. അപ്പോ ഇനി യോഗയെ കുറിച്ച് പറയണല്ലേ. നമ്മൾ യോഗിയെ കുറിച്ചാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പൊ യോഗ എന്ന് പറയുമ്പോ എന്താണ്? ഇതിനെ യോഗ എന്ന് പറയാന്നാണ് ചോദിക്കുന്നത്. നമ്മളിപ്പോ ഇവിടെ എന്താ പറയാ, കാല് ഇങ്ങനെ മടങ്ങി തല താഴ്ത്തിക്കാക്കിയിട്ട് ഈ കാണുന്ന അഭ്യാസ പ്രകടനത്തിന് നമുക്ക് യോഗ എന്ന് പറയാൻ സാധിക്കുമോ? പിന്നെന്താണ്? ഈ തല മണ്ണിൽ കുഴിച്ചിട്ടിട്ട് കാലൊക്കെ മുകളിലേക്ക് പിടിച്ചു നിൽക്കുക. ഈ പറയുന്ന കാര്യങ്ങളെ നമുക്ക് യോഗ എന്ന് പറയാൻ സാധിക്കുമോ? ഇതാണോ യോഗ എന്ന് ചോദിക്കുകയാണ്. കുറെ പിക്ചറുകൾ തന്നിട്ട് ചോദിക്കുകയാണ്, ഇതിനെയൊക്കെയാണോ നമ്മള് യോഗ എന്ന് പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്താണ് യോഗ? അപ്പൊ ഫസ്റ്റ് നമുക്ക് അറിയേണ്ടത് എന്താണ് യോഗ? യോഗ എന്ന് പറഞ്ഞ എന്താണ്? ശരിക്കും ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗ എന്ന് പറയുന്നത്. യോഗ എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുക. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് യോഗ എന്ന് പറയുന്നത്. ഉദാഹരണം കർമ്മ യോഗം. കർമ്മം ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഭഗവാനുമായിട്ട് ബന്ധിപ്പിച്ച എന്തായി? കർമ്മയോഗം. ജ്ഞാനയോഗം, നമ്മൾ നേടുന്ന അറിവുകള് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത ജ്ഞാനയോഗം. അഷ്ടാംഗ യോഗ, പിന്നെന്താണ്? ഭക്തി യോഗ, അല്ലെ? അങ്ങനെ യോഗ എല്ലാതും ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യിക്കുക. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗ എന്ന് പറയുന്നത്. ഈ കാണിച്ചത്
മുഴുവൻ എന്താണ് ശരിക്കും നമ്മൾ ശരീരത്തിന് കൊടുക്കുന്ന ഒരു എക്സസൈസ് എന്ന് പറയാം, അതല്ലെങ്കിൽ ശരീരത്തിനെ ഉപദ്രവിക്കുകയാണെന്ന് പറയാം. കാരണം മണ്ണിൽ തലയൊക്കെ കുഴിച്ചിടാന്ന് പറഞ്ഞാൽ നമ്മൾ അതെന്താ ചെയ്യുന്നത്, ശരിക്കും നമ്മുടെ ആ ശരീരത്തിനെ നമ്മൾ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനൊന്നും നമുക്ക് യോഗ എന്ന് പറയാൻ സാധിക്കില്ല. അതൊക്കെ എന്താണ് ശരിക്കും ഒന്നില്ലെങ്കിൽ ശരീരത്തിന് കൊടുക്കുന്ന വ്യായാമങ്ങള്, അതല്ലെങ്കിൽ അത് ഉപദ്രവം, അതൊക്കെയാണ് നമ്മൾ ആ കണ്ടത്. അപ്പൊ യോഗ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാന്നുള്ളത്. ഈ അധ്യായത്തില് ശരിക്കും അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് പറയുന്നത്. 6ാമത്തെ അധ്യായം പറയുന്നത് അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് പറയുന്നത്. പക്ഷേ ഭഗവാൻ തന്നെ പറയുന്നു, ഈ ഇന്നത്തെ കാലത്ത് ഈ അഷ്ടാംഗ യോഗ സാധാരണ ജനങ്ങൾക്ക്, വിശേഷിച്ചും കലിയുഗത്തില് ഇത് വളരെ പ്രയാസമേറിയ ഒരു പ്രക്രിയയാണ്. എന്നിരുന്നാലും ഇത് അഷ്ടാംഗ യോഗയെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ടെങ്കിലും ഇത് കലിയുഗത്തില് നമുക്ക് എന്താണ് പ്രയാസമേറിയ ഒരു കാര്യമാണ്. ഇത് ചെയ്യാനായിട്ട് പ്രാക്ടിക്കലി ബുദ്ധിമുട്ടാണെന്ന് ഭഗവാൻ തന്നെ ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. കലിയുഗം ആയതുകൊണ്ട് തന്നെ കലിയുഗത്തില് അഷ്ടാംഗ യോഗ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമുക്ക് പാടാണ്. ഇതൊന്നും എല്ലാം നമുക്ക് വേണ്ടത് എന്താണ് നമ്മൾ പറഞ്ഞു, ഭക്തിയുത സേവനം കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യൽ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ഇവിടെ സ്പെസിഫിക് ആയിട്ട് എടുത്ത് പറയുന്നുണ്ട്. ഇത് കലിയുഗത്തിൽ ബുദ്ധിമുട്ടുള്ളതാണെന്നും നമുക്ക് ചെയ്യേണ്ടത് കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം ചെയ്യലാണ് വേണ്ടതെന്നും ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ അഷ്ടാംഗ യോഗയും ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഈ യോഗകളെല്ലാം നമുക്ക് നമ്മളെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട്, അല്ലെ? ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ടാണ് ശരിക്കും ഉള്ളത്. പക്ഷെ ഈ കലിയുഗത്തില് ഇതിനെ കൊണ്ടൊന്നും കാര്യമില്ല എന്നുള്ളത് പറയുന്നുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് കൃഷ്ണാവബോധ പ്രവർത്തനമാണെന്ന് എടുത്തു പറയുന്നു. അപ്പോ അഷ്ടാംഗ യോഗയുടെ സ്റ്റെപ്പുകൾ പറയാണ്. 8 സ്റ്റെപ്പുകളാണ് അംഗ യോഗ, അല്ലെ? അഷ്ടാംഗ യോഗ എന്ന് പറയുമ്പോൾ അതില് 8 സ്റ്റെപ്പുകൾ വരുന്നുണ്ട്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, കാരണം ഈ അധ്യായം പറഞ്ഞിരിക്കുന്നത് അഷ്ടാംഗ യോഗയെ കുറിച്ചായതുകൊണ്ട്. അപ്പൊ ഫസ്റ്റത്തെ എന്താ പറയണത്? യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ പറയണത്. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് 8 എണ്ണം. ഏതൊക്കെയാ? യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. അതില് ഫസ്റ്റ് നമ്മൾ പറഞ്ഞതാണ് യമം, അല്ലെ? ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു യമം. യമം എന്ന് പറഞ്ഞാല് നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് യമം എന്ന് പറയുന്നത്. അതായത് ചില നിയന്ത്രണങ്ങൾ, അല്ലെങ്കിൽ ചിലത് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, നമ്മളത് അനുസരിക്കുക, നമ്മളത് ചില ശീലങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരാം, അല്ലെങ്കിൽ നമ്മളെ കുറച്ച് നിയന്ത്രണങ്ങൾ ചെയ്യാം. ഇതിനൊക്കെ നമുക്ക് എന്ത് പറയാം? യമം എന്ന് പറയാം. യമം എന്ന് പറഞ്ഞാല് നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ളത്, നമ്മൾ നിയന്ത്രിക്കേണ്ടതായിട്ടുള്ള ചില ശീലങ്ങളെയാണ് യമം എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? അപ്പൊ യമം എന്ന് പറഞ്ഞാൽ നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ളത് അല്ലെങ്കിൽ നിയന്ത്രിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് യമം എന്ന് പറയുന്നത്. നിയമം എന്ന് പറഞ്ഞാല് നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെയാണെന്ന് പറയുന്നത് നിയമം എന്ന് പറയുന്നത്. നമ്മള് പരിശീലിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അതിനെ നമുക്ക് നിയമം എന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് ശീലമില്ലാത്തവരാണെങ്കിൽ നമ്മളിപ്പോ ഡെയിലി നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് വെച്ച് നാമം ചൊല്ലാനായിട്ട് നമ്മൾ ശീലിക്കുകയാണ്. പതുക്കെ ഡെയിലി ചെയ്ത് ഇപ്പൊ നമ്മൾ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. ഇപ്പൊ രാവിലെ 6:30 നമ്മൾ ക്ലാസ് വെച്ചു. ആ സമയത്ത് എണീറ്റ് ശീലമില്ലാത്തവരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ ക്ലാസ് കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എണീക്കും ഡെയിലി. അങ്ങനെ എണീറ്റ് നമ്മളത് പതുക്കെ പരിശീലിച്ച് കൊണ്ടുവരാം. അതിന് നമ്മൾക്ക് എന്ത് പറയാം? നിയമം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ യമം എന്ന് പറഞ്ഞാല് നമ്മൾ ഉപേക്ഷിക്കേണ്ടത് അല്ലെങ്കിൽ നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള ശീലങ്ങൾ. നിയമം എന്ന് പറഞ്ഞാല് നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ളത്, നമ്മൾ സ്വയം പ്രാക്ടീസ് ചെയ്ത് ഉയർത്തിക്കൊണ്ടുവരേണ്ടതാണ് എന്ത്? നിയമം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ എണീറ്റ് ഭഗവത്ഗീത ക്ലാസ് കേൾക്കുക, ഭാഗവതം വായിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. നമ്മൾ ഗ്രന്ഥങ്ങൾ വായിക്കുക. ഇതൊക്കെ നമ്മൾ എന്താണ്? നമ്മൾ ശീലിച്ചു കൊണ്ടുവരാണ്, പരിശീലിച്ച് കൊണ്ടുവരുന്നതാണ്. അപ്പൊ അതിനെ നമുക്ക് എന്ത് പറയാം? നിയമം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ 2 കാര്യം പറഞ്ഞു. ഒന്ന് യമം, 2 നിയമം. യമം എന്ന് പറഞ്ഞാല് അനുസരിക്കേണ്ടതായിട്ടുള്ളത് അല്ലെങ്കിൽ നിയന്ത്രിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്. നിയമം എന്ന് പറഞ്ഞാല് നമ്മൾ എന്താണ്? സ്വയം പരിശീലിക്കേണ്ടതായ കാര്യങ്ങൾ. അതാണ് നിയമം എന്ന് പറയുന്നത്. പിന്നെ വന്നിട്ട് യമം കഴിഞ്ഞ് ആസന എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ പോസ്റ്റർ അല്ലെങ്കിൽ മെഡിറ്റേഷൻ സീറ്റിനെയാണ് നമുക്ക് എന്ത് പറയാം? ആസന എന്ന് പറയുന്നത്. ഒരു ഇരിക്കുന്ന ഒരു പോസ്റ്ററിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആസന എന്ന് പറയുന്നത്. പ്രാണായാമം അടുത്തത് എന്താണ്? പ്രാണായാമം എന്ന് പറഞ്ഞാല് എന്ത് ചെയ്യാം?
നമ്മളെ ശ്വാസത്തെ നിയന്ത്രിക്കുക, നമ്മളെ ബ്രത്തിനെ കൺട്രോൾ ചെയ്യുന്നതിനെയാണ് നമ്മൾ ശ്വാസത്തെ നിയന്ത്രിക്കുന്നതിനാണ് എന്ത് പറയുന്നത്, പ്രാണായാമം എന്ന് പറയുന്നത്. അപ്പൊ 4 പഠിച്ചു നമ്മൾ. യമം എന്ന് പറഞ്ഞാല് നമ്മൾ നിയന്ത്രിക്കേണ്ട അല്ലെങ്കിൽ അനുസരിക്കേണ്ട കാര്യങ്ങള്, നിയമം എന്ന് പറഞ്ഞാല് നമ്മൾ സ്വയം പരിശീലിക്കേണ്ട കാര്യങ്ങള്, ആസന എന്ന് പറഞ്ഞാല് ആ മെഡിറ്റേഷൻ സീറ്റ്, പ്രാണായാമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ശ്വാസത്തെ നിയന്ത്രിക്കുക, അതിനാണ് പ്രാണായാമം എന്ന് പറയുന്നത്. അപ്പൊ 4 കാര്യങ്ങളായി. ഇനി അടുത്തത് പ്രത്യാഹാരം. പ്രത്യാഹാരം എന്ന് വെച്ചാൽ എന്താണ്, വിഡ്രോവൽ ഓഫ് സെൻസ്. നമ്മളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിപ്പിക്കുക, അതിനാണ് നമ്മൾ എന്ത് പറയണത്, പ്രത്യാഹാരം എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട്, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിപ്പിക്കുന്നതിന്, അതിനാണ് നമ്മൾ എന്ത് പറയാം, പ്രത്യാഹാരം എന്ന് പറയാനായിട്ട് സാധിക്കും. അടുത്തത് ധാരണ. ധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം, അതായത് കോൺസെൻട്രേഷൻ, ശ്രദ്ധ എന്ന് പറയാം. അതല്ലെങ്കിൽ നമ്മളെ കോൺസെൻട്രേഷൻ എന്ന് പറയാം, ശ്രദ്ധ, അതിനെ നമുക്ക് എന്ത് പറയാം, ധാരണ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ആ ധാരണയിൽ എത്തിക്കഴിഞ്ഞാൽ ആ യോഗി എന്ത് ചെയ്യും, ഒരു ശ്രദ്ധ കിട്ടാനായിട്ട് ഒരൊറ്റയ്ക്ക് ഒരു സ്ഥലത്ത് പോയിരുന്നിട്ട് എന്ത് ചെയ്യാൻ ശ്രമിക്കും, ധ്യാനത്തിലേക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പൊ അതിനെയാണ് നമ്മൾ ധാരണ എന്ന് പറയുന്നത്, ഒരു ധാരണ, ഒരു ശ്രദ്ധ കിട്ടാനായിട്ട്. അടുത്തതാണ് എന്ത്, ധ്യാനം. അപ്പൊ ധാരണ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്താണ്, പുറത്ത് ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് പോയിരുന്നിട്ട് അടുത്ത സ്റ്റെപ്പ് നമ്മൾ ധ്യാനം ചെയ്യാനായിട്ട് ശ്രമിക്കും. അതാണ് ധ്യാനം. ധ്യാനം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്, ഒരു സ്ഥലത്ത് പോയി ഒറ്റയ്ക്ക് ഇരുന്ന് നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ ഒരു രൂപം നമ്മൾ മനസ്സിൽ ധ്യാനിക്കാണ്. നമ്മൾ ഭഗവാനെ ധ്യാനിച്ച് നമ്മൾ എന്തിട്ട് ശ്രമിക്കാണ്, ആ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കുക, അതാണ് ധ്യാനം. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് സ്റ്റെപ്പാണ് സമാധി. സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ധ്യാനം കഴിഞ്ഞ് സമാധിയിലേക്ക് എത്തുമ്പോഴേക്കും എന്താണ്, നമുക്ക് നമ്മുടെ ചുറ്റും ഭഗവാനെ മാത്രമേ കാണാനായിട്ട് സാധിക്കുള്ളൂ. അത്രയും ഒരു പരമാനന്ദം അനുഭവിക്കാൻ ആർക്ക് സാധിക്കും, ആ സമാധിയിലെത്തിയ ഒരു വ്യക്തിക്ക് സാധിക്കും. കാരണം അയാൾക്ക് അതീന്ദ്രിയമായൊരു സുഖമായിരിക്കും കിട്ടുന്നത്. കണ്ണടച്ചാലും കണ്ണു തുറന്നാലും എപ്പോഴും ആരെ കാണാൻ സാധിക്കുന്നത്, ഭഗവാനിൽ കാണാനായിട്ട് സാധിക്കും. കാരണം ആ വ്യക്തി ഏതൊരവസ്ഥയിലേക്ക് എത്തി, ഭഗവാനെ പ്രാപിച്ച ആ ഒരു അവസ്ഥയിലേക്ക്, ആ പരമമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. അതാണ് എന്ത്, സമാധി എന്ന് പറയുന്നത്. അപ്പൊ അഷ്ടാംഗ യോഗയുടെ 8 പടവുകളാണ് യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഏതൊക്കെയാണ്? യമം എന്ന് പറഞ്ഞാല് നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ളത്, അനുസരിക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ എന്താണ്, നമ്മൾ നിയന്ത്രിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെയാണ് നമ്മൾ യമം എന്ന് പറയുന്നത്. നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്. ആസന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെഡിറ്റേഷൻ സീറ്റ്. പ്രാണായാമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ്, നമ്മളെ ബ്രെത്ത് കൺട്രോൾ ചെയ്യുക, ശ്വാസത്തെ നിയന്ത്രിക്കുക. പ്രത്യാഹാരം എന്ന് പറഞ്ഞാല് ധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം, കോൺസെൻട്രേഷൻ. അടുത്തത് ധ്യാനം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മനസ്സിൽ ധ്യാനിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വന്നിട്ട് സമാധി. കാണുന്ന ഒരവസ്ഥയിലേക്ക് എത്തും നമ്മള്. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ. ഏതൊക്കെയാണ്? യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതൊക്കെയാണ് എന്ത്, അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകൾ, 8 പടവുകള് പറയണത്. മനസ്സിലായ എല്ലാവർക്കും? മനസ്സിലായി മാതാജി. അടുത്തത് ഹരേ കൃഷ്ണ. അടുത്തത് എന്താ പറഞ്ഞത്? ആരുടെയോ മൈക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ടല്ലോ. അടുത്തത് ആത്മനാമവസാദയേത് ആത്മൈവാഹ്യാത്മനോ ബന്ധുരാത്മൈവാരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ഭക്തനായ ആത്മാവിനെ തന്റെ മനസ്സെത്ര ബന്ധു, അത് തന്നെയാണ് ശത്രുവും. അപ്പൊ മനുഷ്യൻ എന്ത് ചെയ്യണം? മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കാനായിട്ട് പാടില്ല. കാരണം ഭക്തനായ ആത്മാവിനെ തന്റെ മനസ്സാണ് ബന്ധുവും ശത്രുവും. ഇപ്പൊ മനുഷ്യൻ എങ്ങനെയാ ചെയ്യേണ്ടത്? മനസ്സിന്റെ സഹായത്തോടെ ആയിരിക്കണം ഉദ്ധരിക്കേണ്ടത്, അധപതിക്കാനായിട്ട് പാടില്ല. ആ മനസ്സാണ് ആത്മാവിന്റെ ബന്ധുവായിട്ടും ശത്രുവായിട്ടും പ്രവർത്തിക്കുന്നത്. ആരാണ്? മനസ്സ് തന്നെയാണ്. നമ്മളൊരു കാര്യം കണ്ടു കഴിഞ്ഞാൽ, നമുക്ക് ഇഷ്ടമുള്ള ഒരു വസ്തു, നമ്മളൊരു പൂവ്, ഒരു ഫ്ലവർ എടുത്തോളൂ. നമ്മളത് കണ്ടു കഴിഞ്ഞാല് അത് നല്ലതാണോ ചീത്തയാണോ, നമുക്ക് വേണ്ടതാണോ വേണ്ടാത്തതാണോ,
എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? ആ കണ്ണിൽ കാണുന്ന കാര്യം വിശകലനം ചെയ്യുന്നത് ആരാണ്? മനസ്സാണ് അല്ലെ? ആ മനസ്സാണ് തീരുമാനിക്കുന്നത് നമുക്ക് കൊള്ളണോ കളയണോ എന്നുള്ളത്. അതിനുശേഷമാണ് ബുദ്ധിയുടെ പ്രവർത്തനം വരുന്നത്. അപ്പൊ ഈ മനസ്സ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? ചിലപ്പോൾ അത് നമുക്ക് പോസിറ്റീവായിട്ട് പ്രവർത്തിക്കാം, ചിലപ്പോൾ അത് നെഗറ്റീവായിട്ട് പ്രവർത്തിക്കാം, ചിലപ്പോൾ ബന്ധുവായിട്ട് പ്രവർത്തിക്കാം, ചിലപ്പോൾ ശത്രുവായിട്ട് പ്രവർത്തിക്കാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ മനസ്സിനെ നമ്മൾ ബന്ധുവാക്കിയിട്ട് മാറ്റണം എപ്പോഴും. ആ മനസ്സിന്റെ സഹായത്തോടെ നമ്മൾ ഉദ്ധരിക്കാൻ ശ്രമിക്കണം, അധപതിക്കാൻ പാടില്ല. കാരണം ആത്മാവിന്റെ ശത്രു മിത്രവും രണ്ടും ആര് തന്നെ ആയിരിക്കും? മനസ്സായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് നമ്മള് ആ മനസ്സിനെ എപ്പോഴും ശത്രുവല്ലാതെ മിത്രമാക്കി മാറ്റാനായിട്ട് ശ്രമിക്കണം. മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്തും ഉറ്റ ശത്രുവും. രണ്ടും ആര് തന്നെയാണ്? മനസ്സ് തന്നെയാണ്. ചിലപ്പോ അത് ശത്രുവായിരിക്കും, ചിലപ്പോ ഒരു മിത്രമായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്തെ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സുറ്റ സുഹൃത്താണ്, അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവും. ഇപ്പോ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സെന്താണ്? ഉറ്റ സുഹൃത്തായിരിക്കും. അതിന് കഴിയാത്തവനോ മനസ്സ് പരമശത്രുവായിരിക്കും. അപ്പൊ നമ്മള് മനസ്സിനെ ജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ മനസ്സ് നമ്മുടെ സുഹൃത്തായിട്ടിരിക്കും. അതല്ല, മനസ്സിന് ജയിക്കാൻ സാധിച്ചില്ല എങ്കിൽ മനസ്സ് നമ്മുടെ ശത്രുവായിട്ടിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ ജയിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അല്ലെങ്കിൽ എന്താണ്? ജീവിതകാലം മുഴുവനും നമ്മൾ ആരുടെ ഒപ്പം കഴിയേണ്ടി വരും? ശത്രുവായ മനസ്സിന്റെ ഒപ്പം നമ്മൾ കഴിയേണ്ടി വരും അല്ലെ? നമ്മളെ ജീവിതം മുഴുവനും, നമ്മൾ മരണപ്പെടുന്നത് വരെ നമ്മൾ ആരൊപ്പം കഴിയേണ്ടി വരും? നമ്മളെ ശത്രുവായിട്ടുള്ള മനസ്സിന്റെ ഒപ്പം കഴിയണം. അതുകൊണ്ട് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? ശത്രുവാക്കാതെ മിത്രമാക്കി വെക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. എന്തിനെ? മനസ്സിനെ മിത്രമാക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ആ പരമമായ ശത്രുവിന്റെ ഒപ്പം നമ്മൾ കഴിയേണ്ടതായിട്ട് വരും. ഒരു മിനിറ്റ്. ഹിതാത്മനാ പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോഃ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. ഇപ്പൊ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് കിട്ടും? ശാന്തി നേടാനായിട്ട് സാധിക്കും. മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ശാന്തി നേടാനായിട്ട് സാധിക്കും. പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുക. അങ്ങനെയുള്ള ഒരാൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം എങ്ങനെയായിരിക്കും? ഒരേപോലെയായിരിക്കും. എങ്ങനെ? മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ. കാരണം മനസ്സിനെ കീഴടക്കി കഴിഞ്ഞാൽ നമുക്ക് പരമാത്മാവിനെ പ്രാപിക്കാൻ സാധിക്കും, ശാന്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തി ഏത് ലെവലിലുള്ള വ്യക്തിയായിരിക്കും? ഉയർന്ന വ്യക്തിയായിരിക്കും അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് ചൂടും തണുപ്പും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരേപോലെ ആയിരിക്കും തോന്നുന്നില്ല. നമ്മള് പറഞ്ഞ പോലെ, പണ്ഡിതനെ കണ്ട പോലെ. പണ്ഡിതൻ എന്താണ്? എല്ലാവരെയും സമഭാവനയോടെ കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെയാണ് മനസ്സിനെ കീഴടക്കിയ വ്യക്തിക്കും. കാരണം ഭഗവാനെ പ്രാപിച്ചു കഴിഞ്ഞ വ്യക്തിയാണ്. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെ തന്നെ കാണാനായിട്ട് സാധിക്കും. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒന്നുപോലെ തന്നെ. ഇപ്പൊ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ആളെന്തും നമുക്ക് പറയാനായിട്ട് സാധിക്കും? ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. ആത്മസംയമിയായ അയാൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അഭൗതികതയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൗതികമായ രീതിയിലല്ല, അഭൗതികമായ രീതിയിൽ, ഭൗതികമായിട്ട് ബന്ധമില്ലാതെ ആ വ്യക്തി സ്ഥിതി ചെയ്യുകയാണെങ്കിൽ അയാളുടെ ദൃഷ്ടിയിൽ എങ്ങനെയായിരിക്കും? ഭൗതികതയിൽ നിന്ന് അയാൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച്
അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം എങ്ങനെയായിരിക്കും? ഒരേപോലെയായിരിക്കും. അയാള് കല്ല് കണ്ടാലും മണ്ണ് കണ്ടാലും സ്വർണം കൊടുത്താലും അയാൾക്ക് എങ്ങനെയാണ്? എല്ലാം ഒരുപോലെയാണ്. കാരണം എങ്ങനെയുള്ള വ്യക്തിയാണ്? ആത്മസാക്ഷാത്കാരം നേടിയ യോഗി. ആത്മസാക്ഷാത്കാരം നേടിയ ആ വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെയുള്ള വ്യക്തി, ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി സത്യം കണ്ടറിഞ്ഞിരിക്കുന്ന വ്യക്തിയാണ്, ഭഗവാനെ കുറിച്ച് അറിഞ്ഞ വ്യക്തിയാണ്. ആ വ്യക്തിയെ സംബന്ധിച്ച് കാരണം എന്താ അറിയാം? എല്ലാം ഭഗവാന്റെയാണ് അല്ലെ, നമ്മുടേതായിട്ടൊന്നുമില്ല. നമുക്ക് നമ്മളേതെന്ന് പറയാനായിട്ട് യാതൊന്നുമില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ മുന്നില് കല്ല് കൊടുത്താലും മണ്ണ് കൊടുത്താലും സ്വർണം കൊടുത്താലും അയാൾക്ക് എന്താണ്? ഒരേപോലെ കാണാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. അത് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിലെത്തിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധ ശാസ്ത്രമാണെന്ത്? ഭഗവത്ഗീത എന്ന് പറയുന്നത്. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? കൃഷ്ണാവബോധം ആർക്കും ലഭിക്കില്ല. അതിന് വിശുദ്ധ പ്രജ്ഞനുമായ ഒരാളായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പരിപൂർണതയിൽ എത്തിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് എന്ത്? ഭഗവത്ഗീത എന്ന് പറയുന്നത്. നമുക്ക് ലൗകികമായ പാണ്ഡിത്യം കൊണ്ട്, നമ്മൾ ഈ ഭൗതികമായ ലോകത്തില് നമ്മൾ എത്ര ക്വാളിഫൈഡ് ആണെന്ന് പറഞ്ഞാലും, നമുക്ക് എത്ര നോളേജ് ഉണ്ടെന്ന് പറഞ്ഞാലും, അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? കൃഷ്ണാവബോധം ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അതിന് നമുക്ക് എന്ത് വേണം? വിശുദ്ധ പ്രജ്ഞനായിട്ടുള്ളവരുമായിട്ടുള്ള സഹവാസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകണം. നമുക്ക് ആ എന്താ പറയാ, ശുദ്ധ ഭക്തന്മാരുമായിട്ട് സാധുക്കളുമായിട്ടൊക്കെ സഹവസിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാകണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച വ്യക്തികളാണ് എന്ത്? കൃഷ്ണാവബോധമാർന്ന ഭക്തന്മാർ. കൃഷ്ണാവബോധമാർന്ന ഭക്തൻ എന്ന് പറയുന്നത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭഗവാനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നവരാണ്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മളിപ്പോ ഈ ക്ലാസ്സിൽ, നമ്മളുടെ ഈ ഗ്രൂപ്പിൽ തന്നെ ഏകദേശം ഒരു 100 പേരോളം ഉണ്ടായിരുന്നു അല്ലെ നമ്മളെ ഗ്രൂപ്പില്. ആദ്യത്തെ ദിവസം നമ്മളിപ്പോ 50 പേരുണ്ടായിരുന്നു. പിന്നെ നമ്മളത് കുറഞ്ഞ് ഇപ്പൊ എത്ര പേരായി? 30 പേരായി അല്ലെ. കാരണം വെച്ചിട്ടുണ്ടെങ്കില് ഭഗവാനെ കുറിച്ച് അറിയാനെങ്കിൽ ഭഗവാന്റെ കാരുണ്യം വേണം. നമുക്ക് എല്ലാവർക്കും അത് അറിയാൻ സാധിക്കില്ല. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഭഗവാന്റെ കാരുണ്യം കൂടിയേ തീരൂ. കാരണം അല്ലെങ്കിൽ നമുക്ക് അതിന് ഓരോ കാരണങ്ങളോ ഒന്നുകിൽ നമ്മളായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, അതല്ലെങ്കിൽ സ്വമേധയെ വന്നുകൊണ്ടിരിക്കും. കാരണം എന്താണ്? അവർക്കത് അറിയാനുള്ള ആ ഭാഗ്യം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യണതിരുന്നിട്ട് നമ്മളെല്ലാവരും പരമാവധി നമ്മൾ അതിലേക്ക് ആക്കാനായിട്ട്, നമ്മളിപ്പോ കൊച്ചു കുട്ടികൾ സ്കൂളിൽ പോകുമ്പോ ആദ്യമായിട്ട് നമുക്കറിയാം ആ പോകുന്നത് അവർക്ക് ഗുണമാണ്, നാളേക്ക് അതിന്റെ ഗുണമാണെന്ന്. പക്ഷെ അവരെങ്ങനെയാണ്? അവർക്ക് മടിയായിരിക്കില്ല. അപ്പൊ നമ്മൾ അവർ കരഞ്ഞു പോകുമ്പോ അവരെ നമ്മൾ നിർബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് അവരെ ഒന്ന് ആശ്വസിപ്പിച്ചിട്ടൊക്കെ നമ്മൾ ക്ലാസ്സിൽ കൊണ്ടിരുത്തും. പക്ഷെ കുറെ കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും, അന്നാ ചെയ്തത് കൊണ്ടാണ് ഇന്ന് എനിക്ക് പഠിക്കാൻ പറ്റുന്നത്, നന്നായിട്ട് അച്ഛനും അമ്മയും അന്നത് ചെയ്തത് കൊണ്ടാണെന്ന്. അന്ന് ഇപ്പൊ അതാണ് ഇത് നമുക്ക് ആ ഒരു ബേസ് കിട്ടുന്നത്. അവിടെ നിന്നാണ് നമുക്ക് ബേസ് കിട്ടുന്നത്. കാരണം നമ്മൾ കരഞ്ഞാലും നമ്മളെ സ്കൂളിൽ കൊണ്ടുവന്നാക്കും. കാരണം അത് ആവശ്യമാണെന്ന് നമുക്കറിയാം. പക്ഷെ ആ കുട്ടിക്ക് അറിയില്ല അത് അല്ലെ. അപ്പൊ നമ്മളെ നിർബന്ധിച്ച് അവിടെ ഇരുത്താണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് നമ്മളെ ഈ കൃഷ്ണാവബോധത്തില്. കാരണം ആദ്യമായിട്ട് വരുന്നവർക്ക് ഒരു മടി ആയിരിക്കും, അവർക്കൊരു ഇഷ്ടക്കേട് ഉണ്ടാവുക. ചിലര് വന്നിരിക്കും ക്ലാസ്സിൽ, സ്വമേധയാ വരുന്നവരുണ്ടാവും. അല്ലാത്തവരെ നമ്മൾ എന്ത് ചെയ്യും? മെസ്സേജുകൾ ഇട്ടും ഇങ്ങനെ എല്ലാവരും നമ്മൾ വരാനായിട്ട് പറയും, അല്ലെങ്കിൽ നമ്മൾ ഫോൺ വിളിക്കുക, നമ്മൾ എന്തെങ്കിലും ചെയ്യും. പക്ഷെ എന്നിട്ടും അവർക്ക് വരാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? അത് ഭഗവാന്റെ കാരുണ്യം അവർക്ക് കിട്ടിയിട്ടില്ല. കാരണം ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. കൃഷ്ണന്റെ കരുണ മൂലം ആ ജ്ഞാനത്തെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാന്റെ കാരുണ്യം ഇല്ലാതെ ഭഗവാനെ കുറിച്ച്, നമ്മളെ കുറിച്ച് ആര് അറിയണമെന്ന് നമ്മൾ തീരുമാനിക്കും അല്ലെ. നമ്മളെ കുറിച്ച് ആരാണ് അറിയേണ്ടത്? നമ്മളാണ് തീരുമാനിക്കുന്നത്. അപ്പൊ ഭഗവാൻ അറിയാം ആരാണ് എന്നെ കുറിച്ച് അറിയേണ്ടത്, ആർക്കാണ് അത് വേണ്ടത് എന്ന്. അവർക്കായിരിക്കും ഭഗവാൻ അത് കൊടുക്കുന്നത്. അതാണ് പറയുന്നത്, ശുദ്ധ ഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തനായ ഒരാൾക്ക് എവിടേക്ക് എത്താൻ സാധിക്കും? ജ്ഞാനസാക്ഷാത്കാരം നേടി പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കും. ഇനി ഭക്തിരസാമൃത സിന്ധു ഒരു ശ്ലോകം കോട്ടയാണ്. ഭക്തിയുടെ അമൃതാണ് ഈ പുസ്തകം. അഥ ശ്രീകൃഷ്ണ നാമാതി നാഭാവേ ഗ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാതൗ സ്വയമേവാസ്ഫുരത്യതഃ.
ഭൗതിക മാലിന്യം കൊണ്ട് ഇന്ദ്രിയങ്ങളാൽ ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പൂരിതരാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഭൗതികമായ മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങൾ കൊണ്ട്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? ഭൗതിക മാലിന്യം പൂണ്ടതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങള്. ശാരീരികമായിട്ടുള്ള നമ്മുടെ ശാരീരിക ബോധത്തിലുള്ള ഭൗതിക ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ ഇന്ദ്രിയങ്ങള്. ആ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാന്റെ നാമത്തെ കുറിച്ചോ രൂപത്തെ കുറിച്ചോ ഗുണങ്ങളെ കുറിച്ചോ ലീലകളെ കുറിച്ചോ ഒന്നും നമുക്ക് മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ ഒന്നും സാധിക്കില്ല. ഭഗവാന്റെ സേവനം ചെയ്ത് നമുക്ക് എന്ത് വരും? പരിപൂരിതമാകും, പരിശുദ്ധി വരും. അപ്പൊ മാത്രമേ ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇതിനെ കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. അതുവരെ നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അതാണ് പറയുന്നത് ഭക്തിരസാമൃത സിന്ധു 1-2-234 ശ്ലോകത്തിൽ പറയണം. അപ്പൊ ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങൾക്ക് ഒരിക്കലും ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകളെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. ഭക്തിയുടെ സേവനം ചെയ്ത് ഭഗവത് സേവനം ചെയ്ത് നമ്മൾ പരിശുദ്ധരായാൽ മാത്രമേ നമ്മുടെ ഇന്ദ്രിയങ്ങളും പരിശുദ്ധമാകുള്ളൂ. അപ്പം മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. നാത്യസ്നതസ്തു യോഗോസ്തി നാചൈകാന്തമനശ്നതഃ നാചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, പിന്നെ ഇപ്പൊ ഇത്രയും നേരം എന്തിനാ പറഞ്ഞത്? മനസ്സിനെ കുറിച്ച് പറയായിരുന്നു അല്ലെ? മനസ്സ് നിയന്ത്രിക്കണം. മനസ്സ് നിയന്ത്രിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഇനി അടുത്തത് എന്താ പറയുന്നത് അർജുനനോട്? ഭഗവാൻ മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ എന്ന് പറയണത്. അർജുനനോട് പറയാണ്, അർജുന മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, വേറെ എന്തുകൂടി ചെയ്യണം? വേറെ എന്താണ് പറയുന്നത്? വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. ഇനി ഒരു കാര്യം കൂടി പറയാണ് അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഭഗവാൻ പറയാണ് കുറെ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും കുറെ ഉറങ്ങുന്നവർക്കും കുറച്ചുറങ്ങുന്നവർക്കും എന്താകാൻ സാധിക്കില്ല? യോഗിയാവാൻ കഴിയില്ല. അപ്പൊ അർജുനനോട് പറയാണ് മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, നമ്മൾ എന്ത് വേണം? ഭക്ഷണത്തെയും ഉറക്കത്തെയും കൂടി നിയന്ത്രിക്കണം. കാരണം കുറെ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും കുറെ ഉറങ്ങുന്നവർക്കും കുറച്ചുറങ്ങുന്നവർക്കും എന്താവാൻ സാധിക്കില്ല? യോഗിയാവാനായിട്ട് സാധിക്കില്ല. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാനായിട്ട് സാധിക്കും. അപ്പോ എന്തൊക്കെ പറഞ്ഞ? ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി, ഈ 4 കാര്യങ്ങൾ, ഇതിനെ നിയന്ത്രണം പാലിക്കുന്നവന് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് സാധിക്കും. അപ്പോ ഒരു വ്യക്തിക്ക് എല്ലാ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് എങ്ങനെ സാധിക്കുന്ന പറഞ്ഞാൽ നമ്മൾ 4 കാര്യങ്ങൾ കൺട്രോൾ ചെയ്യണം. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി, ഈ 4 കാര്യങ്ങൾ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനത്തിലൂടെ സർവ്വ ദുഃഖങ്ങളും അകറ്റാനായിട്ട് സാധിക്കും. യോമാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സച മേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവനെ ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. എനിക്ക് അവനും നഷ്ടപ്പെടുന്നില്ല. അപ്പൊ എവിടെയും ഞാൻ കുടികൊള്ളുന്നതായിട്ട് ചുറ്റും ഈ ലോകത്തില് ഭഗവാൻ നിറഞ്ഞു നിൽക്കാണ് ഈ പ്രപഞ്ചത്തില്. കാരണം പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവാണ് ഭഗവാൻ. അപ്പൊ എല്ലാവിടെ നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ എല്ലാതും ആരിലാണ് അടങ്ങിയിരിക്കുന്നത്? ഭഗവാനിലാണ് അടങ്ങിയിരിക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കുന്നവർക്ക് ഒരിക്കലും ഭഗവാൻ നഷ്ടമാകുന്നില്ല. മാത്രമല്ല അവന് ഭഗവാന് നഷ്ടമാകുന്നില്ല. അപ്പൊ എല്ലാവരും എന്താ പറഞ്ഞ ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. മാത്രമല്ല എല്ലാം ഭഗവാനിൽ അടങ്ങിയിരിക്കുന്നതായിട്ടും കാണുന്നവന് ഒരിക്കലും ഭഗവാൻ നഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല ഭഗവാന് ആ വ്യക്തിയും നഷ്ടപ്പെടുന്നില്ല. കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് എല്ലാവരും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. എല്ലാവരിലും ഭഗവാൻ അധിവസിക്കുന്നതായിട്ട് കാണാനും സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെല്ലാം കൃഷ്ണശക്തിയുടെയാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്ന് കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. അപ്പോ കൃഷ്ണൻ എല്ലാവരിലും അധിവസിക്കുന്നുണ്ടെന്നും
മനസ്സിലാക്കുന്ന ഒരു വ്യക്തി, ഭൗതിക പ്രകൃതിയുടെ കൃഷ്ണ ശക്തിയുടേതാണ്, എല്ലാ ആവിഷ്കാരങ്ങളും കൃഷ്ണ ശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി എന്താണ്, എന്ത് കാണുമ്പോഴും ആരെ കുറിച്ച് ചിന്തിക്കും? ഭഗവാനെ കുറിച്ച് ചിന്തിക്കും. എല്ലാം ഭഗവാനിലാണ് നിറഞ്ഞു നിൽക്കുന്നത്, എല്ലാറ്റിന്റെയും എന്താ പറയാ ഉടമസ്ഥൻ ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുന്ന വ്യക്തി, എല്ലാം കൃഷ്ണനിലാണ് അധിവസിക്കുന്നതെന്നും കൂടി അയാൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്ന് പറഞ്ഞ ഭൗതിക പ്രകൃതിയുടേതാണ് എല്ലാ ആവിഷ്കാരങ്ങളും, അല്ലെങ്കിൽ എല്ലാം കൃഷ്ണന്റെ ശക്തിയാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഓരോന്ന് കാണുമ്പോഴും അയാൾ എന്താണ്, കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല, കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. അപ്പൊ ഭഗവാൻ ഇല്ലാതെ ഒന്നിനും നിലനിൽക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ എല്ലാത്തിന്റെ നാഥൻ ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ ഇല്ലാതെ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കില്ല, എല്ലാറ്റിന്റെയും നാഥനും ഭഗവാനാണ്. ഇതാണ് എന്ത്? കൃഷ്ണാവബോധത്തിന്റെ മൗലികമായ സിദ്ധാന്തം. ഇനി ഇതെന്താ, ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് പറയുന്നതാണ്, പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്താ സദൈവ ഹൃദയേഷു ഭവിലോകയന്തി യം ശ്യാമസുന്ദരമചിന്ത ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഭക്തന്റെ പ്രേമാഞ്ജനമായ കണ്ണുകൾക്ക്, പ്രേമാഞ്ജനം കൊണ്ടെഴുതിയ കണ്ണുകൾക്ക് ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്ത ഹൃദയത്തിലാണ് തന്റെ ശാശ്വതമായ രൂപത്തിൽ, ഏതാണ് തന്റെ ശാശ്വതമായ രൂപം? ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാൻ വാഴുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് എന്താ പറയുന്നത്? പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനായ ഭഗവാനെ, ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. പിന്നെ ഭഗവാൻ എവിടെയാണ് ഇരിക്കുന്നത്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. തന്റെ ഏത് രൂപത്തിലെ? ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ. ശ്യാമസുന്ദര രൂപം ഭഗവാന്റെ ഏത് രൂപമാണ്? ശ്യാമസുന്ദര രൂപം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഏത് രൂപമാണ്? ഹരേ കൃഷ്ണ. ശ്യാമസുന്ദര രൂപം ഭഗവാന്റെ ഏത് രൂപമാണ്? കേട്ടോ ചോദിച്ചത്? അറിയാവോ? സച്ചിദാനന്ദ സ്വരൂപം. അതായത് ഏത് രൂപാണത്? കൃഷ്ണൻ, ഭഗവാന്റെ കൃഷ്ണന്റെ രൂപം. ഓടക്കുഴൽ നിൽക്കുന്ന ഭഗവാന്റെ ആ ശ്യാമസുന്ദര രൂപം, ത്രിഭംഗു രൂപം. അതായത് ഭഗവാൻ എങ്ങനെയാണ് പറഞ്ഞത്? ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തില് ഓടക്കുഴലിൽ വിളിച്ചു നിൽക്കുന്ന ആ ശ്രീകൃഷ്ണ രൂപത്തിലാണ് ഭഗവാൻ. എല്ലാവരും അതാണ് ഭഗവാന്റെ ശാശ്വതമായ രൂപം. അപ്പോ അർജുനൻ ഇത് കേട്ടപ്പോ എന്താ പറയുന്നത്? ഇത് കേട്ടപ്പോ അർജുനൻ പറയാണ്, ചഞ്ചലം ഹീമന കൃഷ്ണ പരപ്രമാധീദ്വലവദൃഢം തസ്യാഗനും ഗ്രഹം മന്യേ വയോരിവാസു ദുഷ്കരം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ? ആദ്യം പറഞ്ഞു മനസ്സിനെ നിയന്ത്രിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു മനസ്സിനെ മാത്രം നിയന്ത്രിച്ചപ്പോ എന്ത് വേണം? ഭക്ഷണം ഉറക്കം കൂടി നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാനോട് അർജുനൻ എന്താ പറയുന്നത്? അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ പറയുന്ന ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. ഇവിടെ പറയാണ്, അർജുനൻ പറയാണ്, ഭഗവാനെ മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, അത് വഴങ്ങാത്തതും ഫലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ പറയാണ്, മനസ്സ് എന്ന് പറയുന്നത് ചഞ്ചലമായിട്ടുള്ളതാണ്, അത് പ്രക്ഷുബ്ധമായിട്ടുള്ളതാണ്, അത് വഴങ്ങാത്തതാണ്, ബലമേറിയതാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാനായിട്ട് കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാളും പ്രയാസമാണ്. കാറ്റ് പിന്നെയും പിടിച്ചു നിർത്താൻ പറ്റും, പക്ഷെ ഈ മനസ്സിനെ പിടിച്ചു നിർത്താനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്താ പറയണത്? അതിനെ നിയന്ത്രിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം അത് പ്രക്ഷുബ്ധമാണ്, ചഞ്ചലമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണെന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. ആരാ പറയണത്? അർജുനൻ. അർജുനൻ ആരാണ്? വില്ലാളി വീരനാണ് അല്ലെ. ആ ഗുരു പറയുന്നത് അനുസരിച്ച് എന്താ പറയുക, ഓരോ പരീക്ഷകൾ വന്നപ്പോഴും ആ ഏറ്റവും ദൃഢനിശ്ചയത്തോടെ ആ പരീക്ഷയെ നേരിട്ടത് ആരാണ്? അർജുനനാണ്. ആ അർജുനനാണ് പറയണത് എന്ത്? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് ബുദ്ധിമുട്ടാണെന്ന്. ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ജലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ. ഇവിടെ എന്താ പറഞ്ഞ? ഭഗവാൻ പറഞ്ഞു, എന്താ പറയാ, അസംശയ മഹാബാഹോ,
മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ കീഴടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. അപ്പൊ മനസ്സിനെ കീഴടക്കുക എന്ന് പറയുന്നത് ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ യുക്തമായ പരിശീലനത്തിലും കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കും. അപ്പൊ യുക്തമായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും എന്ത് സാധിക്കും? നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയണം. അപ്പൊ മനസ്സിനെ അടക്കാന്ന് പറഞ്ഞാല് പ്രയാസമുള്ള കാര്യമാണ്. പക്ഷെ അതെന്താണ്? അഭ്യാസേനത്തു കൗന്ദേയ എന്ന് പറയുന്നത്. അഭ്യാസം കൊണ്ട് നിനക്കതിന് സാധിക്കും എന്ന് അർജുനനോട് ഭഗവാനോട് പറഞ്ഞു കൊടുക്കാണ്. പ്രാപ്യ പുണ്യാകൃതാം ലോക അനുഷ്ഠിത ശാശ്വതി സമഹ ശുചീനാം ശ്രീമതാ ഗേഹേ യോഗ ഭ്രഷ്ടോഭിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാള്. അപ്പൊ പിന്നെന്താണ് ചോദിക്കുന്നത്? അപ്പൊ അർജുനൻ ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, അത് വിട്ടിട്ട് വന്നിട്ടില്ല, ക്വസ്റ്റ്യൻ ആ ശ്ലോകത്തിൽ പെടുത്തിട്ടില്ല. അർജുനൻ ചോദിക്കാണ്, ഇപ്പൊ ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് നമ്മളിപ്പോ എന്താണ് ഭഗവാന്റെ നാമം ജപിക്കുന്നത്, ഭക്തിയുടെ സേവനമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്തിട്ട് നമ്മളെ സാഹചര്യം കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സിറ്റുവേഷൻ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പ്രോബ്ലം കൊണ്ട് നമുക്കത് മുഴുവനാക്കാൻ സാധിച്ചില്ല. നമ്മളുടെ ഉള്ളിലുള്ള സംശയമാണ്, ഇപ്പൊ ഇതൊക്കെ ഞാനിപ്പോ നാളെ തൊട്ട് തുടങ്ങി, അല്ലെങ്കിൽ ഇന്ന് തൊട്ട് തുടങ്ങി, പക്ഷെ എനിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നതുകൊണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളൊരു സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ട് അത് മുഴുവനാക്കാൻ നമുക്ക് സാധിച്ചില്ല. നമുക്ക് എല്ലാ ദിവസവും അത് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കുന്നതാണ് ആർക്കറിയേണ്ടത്? അർജുനൻ അറിയേണ്ടത്. ഇപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? അങ്ങനെയുള്ളവർക്ക് എന്താ സംഭവിക്കുന്നത്? പ്രാപ്യ പുണ്യാകൃതാം ലോക നിഷിത ശാശ്വതി സമഹ ശുചീനാം ശ്രീമതേ ഗേഹേ യോഗ ഭ്രഷ്ടോഭിജായതേ. പ്രാപ്യ പുണ്യാകൃതാം ലോക നിശ്യതി ശാശ്വതി സമഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടാഭിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ച് അസംഖ്യ സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബത്തിൽ പിറക്കുന്നു. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അങ്ങനെ യോഗത്തിൽ പരാജയപ്പെട്ടു എന്ന് വിചാരിക്കൂ. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യും? ചെയ്തവർക്കുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അവിടെ ജീവിക്കും. അത് തന്നെ, കാരണം കുറച്ചു നാളൂടെ പ്രാക്ടീസ് ചെയ്തു അവരല്ലേ. അതുകൊണ്ട് അവർക്ക് എന്താണ് കുറെ പുണ്യങ്ങൾ നേടാനായിട്ട് സാധിച്ചിട്ടുണ്ടാവും. അപ്പൊ ആ പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് എവിടേക്ക് പോകും? പോയി പുണ്യാത്മാക്കളുടെ ലോകത്തേക്ക് പോകുക. അതായത് പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ദേവേന്ദ്രന്റെ ഒക്കെ ലോകം അല്ലെ, സ്വർഗരാജ്യത്ത് പോയിട്ട് ആ പുണ്യങ്ങൾ മുഴുവൻ അനുഭവിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ എവിടെ വന്ന് ജന്മമെടുക്കും? ഈ ഭൂമിയിൽ വന്ന് ജന്മമെടുക്കേണ്ടി വരും. എന്നിട്ട് അവിടെ ജനിക്കുമ്പോ പക്ഷെ അവരെങ്ങനെയായിരിക്കും? ധനികരായ കുടുംബങ്ങളില്, അതല്ലെങ്കിൽ ആഠ്യന്മാരുടെ കുടുംബങ്ങളില്, പിന്നെ ശ്രേഷ്ഠന്മാരുടെ, അതായത് സമൂഹത്തിലെ ഉയർന്ന വ്യക്തികളുടെ, അല്ലെങ്കിൽ പിന്നെന്താ പറയാ, ഭക്തന്മാരുടെ കുടുംബങ്ങളില്, അങ്ങനെയുള്ള കുടുംബങ്ങളിൽ ജന്മം എടുത്ത് ആ കുട്ടിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട്, ഒരു തടസ്സം കൂടാതെ ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട് ആ കുട്ടിക്ക് സാധിക്കും. അങ്ങനെയായിരിക്കും ആര് ജന്മം എടുക്കുന്നത്? ഇങ്ങനെ നമ്മൾ ഇത് പൂർണ്ണമാക്കാനായിട്ട് സാധിച്ചില്ലാത്തവര് ജന്മം എടുക്കുന്നത്. അത് പറയുന്നത് എന്താണ്? അപ്പൊ നമ്മള് നീതിനിഷ്ഠമുള്ള കുടുംബങ്ങൾ, അല്ലെ കുലശ്രേഷ്ഠരുടെ അല്ലെങ്കിൽ ബ്രാഹ്മണന്റെ ഒക്കെ കുടുംബത്തില് ജന്മം എടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ ആ ചെയ്ത് ബാക്കി വെച്ചതിന്റെ കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു അവസരം നമുക്ക് അവിടെ തന്നെ കിട്ടും. അത്തരം കുടുംബങ്ങളിൽ ജനിച്ചവർക്ക് സൗകര്യപൂർവ്വം ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയാണ് ആർക്ക് സംഭവിക്കുക? യോഗത്തിൽ പരാജിതനായ സംഭവം. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? നമ്മളിത് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം നമുക്ക് ഇന്ന് അല്ലെങ്കിൽ നാളെ നമുക്ക് കിട്ടും, അത് ഉറപ്പാണ്. പക്ഷെ നമ്മൾ എവിടേക്ക് പോകില്ല? പിന്നെ താഴ്ന്ന തലങ്ങളിലേക്ക് പോകില്ല. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് നമുക്ക് ഏത് ലെവലിലേക്കും നമുക്ക് മാറാം, താഴ്ത്തിക്കും പോകാം, മുകളിലേക്കും പോകാം. പക്ഷെ എന്താണ്? ഇങ്ങനെ യോഗം പരിശീലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ പരാജയപ്പെട്ട് കഴിഞ്ഞാലും നമ്മൾ എന്താണ് ആ പ്രാക്ടീസ് ചെയ്തത് എത്രയാണോ അത്രയും നാളത്തെ പുണ്യം നമ്മൾ അനുഭവിക്കാനായിട്ട് എവിടേക്ക് പോകും? സ്വർഗരാജ്യങ്ങളിലേക്ക് പോകും. അവിടെ നിന്ന് നമുക്ക് കഴിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ എവിടേക്ക് പോരേണ്ടി വരും? നമ്മള് ഈ ഭൗതിക ലോകത്തിൽ വന്ന് ബാക്കിയുള്ള നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മതഃ
പൂർണ്ണ വിശ്വാസത്തോടെ. പിന്നെ ഈ യോഗി ആരാന്ന് ഭഗവാൻ പ്രഖ്യാപിക്കാണ്. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ട് കൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് ഉത്തമനായ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുകയും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുക. അപ്പൊ എപ്പോഴും ഭഗവാനിൽ വിശ്വസിച്ചിട്ട് ഭഗവാനിൽ തന്നെ നിലകൊള്ളുക. പിന്നെ അതുപോലെ തന്നെ ഭഗവാനെ പ്രേമപൂർവ്വം ധ്യാനിച്ച് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവരാണ് എന്ത് യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി. അയാളാണ് എന്താണ് എന്നോട് ദൃഢതമമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നതും ആരാണ്? ആ വ്യക്തി തന്നെയാണ് എന്നതാണ് ഭഗവാന്റെ അഭിപ്രായം. അപ്പൊ യോഗി എങ്ങനെയുള്ള ആളായിരിക്കും എന്നുള്ളത് ഭഗവാനോട് പറഞ്ഞതാണ്. ഈ അധ്യായം ഇതുവരെയുള്ളൂ. ഇനി നമ്മൾ പറഞ്ഞു 4 യുഗങ്ങൾ കണ്ടു. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. 4 യുഗങ്ങൾ കണ്ടു. സത്യയുഗത്തിൽ നമ്മൾ ധ്യാനം ചെയ്യണം എന്ന് പറഞ്ഞു. ത്രേതായുഗത്തിൽ നമ്മൾ യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞു. ദ്വാപരയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ടത് വിഗ്രഹാരാധന എന്ന് പറഞ്ഞു. കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ടത് നാമസങ്കീർത്തനമാണെന്ന് പറഞ്ഞു. അപ്പൊ കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ടതാണ് ഭഗവാന്റെ നാമം കീർത്തനം ചെയ്യുക. അതാണ് നമ്മൾ കലിയുഗത്തില് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഹരേർ നാമൈവ കേവലേ കലോർ നാസ്തൈവ ഗതിരന്നതേ. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കല്ലാതെ നമുക്ക് ഈ കലിയുഗത്തില് വേറൊരു മാർഗമില്ല വേറൊരു മാർഗമില്ല എന്ന് എടുത്തു പറയണം. അപ്പൊ ഹരേർ നാമൈവ കേവലം കലോർ നാസ്തൈവ ഗതിരന്യതേ. അതായത് ഈ കലിയുഗത്തില് ഭഗവാന്റെ ഹരിയുടെ നാമം ചെയ്യാന്നല്ലാതെ വേറൊരു വഴി നമുക്ക് എന്തില്ല ഈ കലിയുഗത്തിൽ ഇല്ലാന്ന് പറയാണ്. അത്രയും പ്രധാനമാണ് എന്ത് ഭഗവാന്റെ നാമം ജപിക്കുക. അപ്പൊ ഈ ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു ഗുണം എന്താണ്? നമ്മൾ പറഞ്ഞു ഭഗവത് സാക്ഷാത്കാരം ചെയ്യാനായിട്ട് നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഡയറക്റ്റ് എൻട്രി ആന്ന് പറഞ്ഞു അല്ലെ. വേറെ നിയമനിബന്ധനകളൊന്നും അവർക്കില്ല. അവർക്ക് നേരെ എവിടേക്ക് പോകാൻ പറ്റും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അത് മറ്റുള്ളതിനെ കമ്പയർ ചെയ്യുമ്പോൾ അത് എങ്ങനെയാ പറയുന്നത്? ഭക്തിയോഗ എന്ന് പറഞ്ഞത് ലിഫ്റ്റിൽ പോണ പോലെ നമ്മൾ ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നേരെ നമ്മൾ മുകളിലെത്തും. അതല്ല ഇപ്പൊ ഒരു 3ാമത്തെ ഫ്ലോറിൽ ലിഫ്റ്റിൽ പോയാല് നമ്മൾ ഒരു സെക്കൻഡ് കൊണ്ട് അവിടെ എത്തി. നേരെ മറിച്ച് സ്റ്റെപ്പിലാണ് പോണെങ്കിലോ കുറെ കഷ്ടപ്പാടുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും, കുറെ സമയം പോകും, കുറെ ദൂരം പോകേണ്ടി വരും. ഒരേ സ്റ്റെപ്പ് മേലെ തന്നെയാണ് പോകേണ്ടത്. പക്ഷെ എന്താണ് നമുക്ക് കുറെ സമയം എടുക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് എന്താ പറയുന്നത്? നമ്മള് ഭക്തിയോഗം എന്ന് പറയുമ്പോ ഡയറക്റ്റ് എൻട്രി ആണ് നമുക്ക്. അപ്പൊ അതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ശരിക്കും ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പൊ മറ്റേത് കൂടെ പോകുമ്പോ അതായത് മറ്റുള്ളതിനെ സംബന്ധിച്ച് നോക്കുമ്പോ ഭക്തിയോഗം ലിഫ്റ്റിൽ പോണത് സ്റ്റെപ്പ് കയറി പോണതാണ് മറ്റുള്ളത്. അപ്പൊ നമ്മൾ എപ്പോഴും എന്താണ് ചെയ്യേണ്ടത്? കർമ്മം യോഗം ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്യുക. അതായത് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കണം. ഇതെല്ലാം പറയുന്നത് എവിടെ നിന്നാണ്? ശാസ്ത്രീയമായ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ, അതിൽ നിന്നാണ് നമ്മൾ ഇതൊക്കെ പറയുന്നത്. ഇനി ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് പറയാണ്. നമ്മൾ പറഞ്ഞ കലിയുഗത്തില് 500 വർഷങ്ങൾക്ക് മുമ്പ് ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭക്തന്റെ രൂപത്തിൽ ഭഗവാൻ അവതരിക്കുകയാണ്. ആര്? ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ സ്വയം അവതരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഭക്തന്റെ രൂപത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത്. അങ്ങനെ ഭക്തന്റെ രൂപത്തിൽ അവതരിച്ചിട്ട് ലക്ഷ്യം എന്തായിരുന്നു? ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക. അത് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വം, വിശുദ്ധ നാമങ്ങൾ എന്നിവ ചില. അപ്പൊ കലിയുഗത്തിലെ നാമം എന്ത് ചെയ്യണം? എല്ലാവരും കാലഘട്ടത്തിന്റെ കാലഘട്ടത്തില് നമ്മള് ഭഗവാന്റെ നാമങ്ങള് ചൊല്ലണം. ഭഗവാന്റെ നാമം നമ്മള് കലിയുഗത്തിൽ ചൊല്ലണം. പിന്നെ അതുപോലെ തന്നെ എല്ലാ വേദ സാഹിത്യങ്ങളിലൂടെയും തിരഞ്ഞതിന് ശേഷം ഹരേ കൃഷ്ണ മഹാമന്ത്ര മന്ത്രത്തെക്കാൾ ഗംഭീരമായ രീതി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ എല്ലാ വേദ സാഹിത്യങ്ങളും തെരഞ്ഞിട്ടും ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിനേക്കാളും മുന്നിൽ നിൽക്കേണ്ട ഒരു മന്ത്രം കിട്ടിയിട്ടില്ല. അപ്പൊ അത്രയും പ്രധാനപ്പെട്ടതാണ് എന്ത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം. രാജാവേ, കലിയുഗത്തിൽ തെറ്റുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ യുഗത്തെ കുറിച്ച് ഒരു നല്ല ഗുണമുണ്ട്, എപ്പോഴും ഉണ്ട്. എന്താണ് പറയുന്നത്? അപ്പൊ കലിയുഗം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞു? മന്ദാസുമന്തമത, അതായത് മന്ദന്മാരുടെയാണെന്ന് പറഞ്ഞു നമ്മൾ അല്ലെ. അപ്പൊ ആ കലിയുഗത്തില് പക്ഷെ ഒരു ഗുണം നല്ലതുള്ളത് എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ നമുക്ക് എന്താണ്? അതുകൊണ്ട് വലിയൊരു ഗുണം നമുക്ക് കിട്ടാനുണ്ട്. നമുക്ക് അടിമത്തത്തിൽ നിന്ന് മുക്തനാവാനും അതീന്ദ്രിയ രാജ്യത്തേക്ക് ഉയർത്താനും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് നമുക്ക് എന്തുകൊണ്ട് സാധിക്കും? ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം കൊണ്ട് സാധിക്കും.
ഭഗവാൻ 10-ാം അധ്യായം 25-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്, യജ്ഞത്തില് ഭഗവാൻ ആരാണ്? ജപയജ്ഞമാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. കാരണം മറ്റുള്ള 3 യുഗങ്ങളിൽ ഓരോന്ന് പറഞ്ഞു, പക്ഷെ കലിയുഗത്തില് അപ്പൊ ഭഗവാൻ ജപയജ്ഞമായിട്ടാണ് അവതരിക്കുന്നത്. എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവിക്കാനുള്ള നന്മയ്ക്ക് എന്താ പറഞ്ഞ, എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവുമുണ്ട്. അപ്പൊ ഭഗവാനോട് പറയണ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ എങ്ങനെയാണ്? ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവുമുണ്ട്. അതിനാൽ അങ്ങയ്ക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു. അവ ഓർമ്മിപ്പിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ളതുമായ നിയമങ്ങളില്ല. അപ്പൊ ഭഗവാനോട് എന്താ പറയുന്നത്? ഭഗവാന്റെ നാമത്തില്, എന്താ പറയാ, ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പൊ ഭഗവാന് കൃഷ്ണ അല്ലെങ്കിൽ ഗോവിന്ദ എന്ന പല പേരുകളും ഭഗവാനുണ്ട്. അപ്പൊ അങ്ങയുടെ എല്ലാ പേരിലും ആരുടെ കഴിവുകളുണ്ട്? ഭഗവാന്റെ കഴിവുകളുണ്ട്. അപ്പൊ ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഇനി എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? നാമം ജപിക്കുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ജപിക്കണം. പഞ്ചതത്വ മന്ത്രം ചൊല്ലിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ. എന്താണ് പഞ്ചതത്വം? ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. അപ്പൊ ഈ പഞ്ചതത്വം മന്ത്രം ജപിച്ചതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നാമം ജപിക്കാനായിട്ട് തുടങ്ങേണ്ടത്. മന്ത്രം ശ്രവിക്കുക, മന്ത്രം കേൾക്കാൻ ഉച്ചത്തിൽ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മന്ത്രം ചൊല്ലാനായിട്ട് നമ്മൾ മന്ത്രം കേട്ടിട്ട് വേണം ജപിക്കാനായിട്ട്. നമുക്ക് കേൾക്കേണ്ട രീതിയിലായിരിക്കണം നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കേണ്ടത്. അപ്പൊ നമുക്ക് അവിടെ എന്തും വരാണ്? ശ്രവണം എന്ന് പറഞ്ഞ ശ്രവണം കൂടിയിട്ട് വരാണ്. ഓരോ പേരും വ്യക്തമായി ഹരേ കൃഷ്ണ രാമ എന്ന് ഉച്ചരിക്കണം. അപ്പൊ ഓരോ പേരും എന്ത് വേണം? വ്യക്തമായിട്ട് ഉച്ചരിക്കണം. ഹരേ എന്ന് പറഞ്ഞ ഹരേ എന്ന് മനസ്സിലാക്കണം, കൃഷ്ണ എന്ന് പറഞ്ഞ കൃഷ്ണനാണെന്നും കൃഷ്ണ എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഓരോ പേരും വ്യക്തമായി നമ്മൾ ഉച്ചരിക്കണം. ആദരവോടെ ഭക്തിയോടെ മന്ത്രിക്കേണ്ടതാണ് എന്ത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം. വളരെ ആദരവോടെ ഭക്തിയോടെ ആയിരിക്കണം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കേണ്ടത്. നിങ്ങൾ ഏത് സ്ഥലത്തും ജപം ചെയ്യാം. ഇരിക്കുകയോ നടക്കുകയോ ഏത് ദിശയിലും അഭിമുഖീകരിച്ചുകൊണ്ടോ ജപം ചെയ്യാവുന്നതാണ്. അപ്പോ ജപം ചെയ്യാനായിട്ട് ഇന്ന സ്ഥലത്ത് മാത്രം പാടുള്ളൂന്നില്ല. ഏത് സ്ഥലത്ത് ഇരുന്നും നടന്നും നമുക്ക് എന്ത് ചെയ്യാൻ? നാമജപം ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അത് മാത്രമല്ല, ആ ജപം എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ജപം ഏത് രീതിയിലും ഏത് ദിശയിലും ഇരുന്നോ നടന്നോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ജപിക്കാനായിട്ട് സാധിക്കും. ആ ജപം ചെയ്യാനായിട്ട് നമുക്ക് കഴിയും. പക്ഷെ എന്താണ് പറയുന്നത്? കെടുന്ന് ജപിക്കാനായിട്ട് പാടില്ല. പിന്നെ നമ്മൾ എന്താണ്, ഏത് സ്ഥലത്തും നമുക്ക് ഇരുന്ന് ചെയ്യാം. പിന്നെ നമുക്ക് ഇരുന്നോ നടന്നോ ഒക്കെ ജപിക്കാം. ഏത് ദിശയായാലും കുഴപ്പമില്ല. അതിനൊന്നും അങ്ങനത്തെ യാതൊരു റൂൾസും റെഗുലേഷൻസും എന്തിനില്ല? ഹരേ കൃഷ്ണ മഹാമന്ത്ര മന്ത്രത്തിനില്ല. കാരണം എന്താണ്? അതിപ്പോ വേദമന്ത്രമല്ല. വേദമന്ത്രത്തിലാണെങ്കിൽ കുറെ നിയമങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പൊ അത് വേദമന്ത്രമല്ലാത്തത് കൊണ്ട് അതിന് അങ്ങനത്തെ യാതൊരു നിയന്ത്രണവും ഇല്ല. ഭഗവാന്റെ നാമം ജപിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. മഹാമന്ത്രം ചൊല്ലുന്നതിനായി ചെയ്യേണ്ടത് നമുക്ക് എപ്പോ വേണമെങ്കിലും ചൊല്ലാം. എന്നിരുന്നാലും ഏറ്റവും നല്ല സമയം ഏതാണ്? ബ്രഹ്മമുഹൂർത്തം, അതിരാവിലെയുള്ള സമയത്ത് നാമം ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമമാണെന്ന് പറയുന്നത്. കുളിക്കുന്നതിന് മുമ്പോ കുളിച്ചതിന് ശേഷമോ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം? നാമം ജപിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മളിപ്പോ രാവിലെ കുളിച്ചിട്ടില്ലെന്ന് വെക്കും. ഇപ്പൊ പ്രായമുള്ളവരാണ്, രാവിലെ തന്നെ കുളിക്കാനൊന്നും സാധിച്ചില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? മുഖം കഴുകി ബ്രഷ് ചെയ്ത് മുഖം കഴുകിയിട്ട് എന്ത് ചെയ്യണം? നമ്മള് കൈയും കാലും മുഖമൊക്കെ കഴുകിയിട്ട് നമുക്ക് വന്നിരുന്ന് നാമം ജപിക്കാനായിട്ട് തുടങ്ങാം. എണ്ണം വെച്ച് മഹാമന്ത്രം ചൊല്ലുന്നതാണ് ശുപാർശ ചെയ്യുന്നത്. അപ്പൊ നമ്മള് എണ്ണം വെച്ചിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്? മഹാമന്ത്രം ജപിക്കാൻ. അതുകൊണ്ടാണ് നമ്മള് മഹാമന്ത്രം ജപിക്കാനായിട്ട് ഒരു ജപമാല വേണമെന്ന് പറയാനായിട്ട് കാരണം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ദിവസേന 108 തവണയെങ്കിലും ജപിക്കാൻ. അപ്പോ ഒരു ദിവസം 108 തവണയെങ്കിലും എന്ത് ചെയ്യണം? നാമം ജപിച്ചിരിക്കണം. എന്താണ് നാമം? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നാണ് ആ മന്ത്രം. അത് ജപിക്കേണ്ടതാണ്. പിന്നെ എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത്? മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രം ചൊല്ലരുത്. അപ്പൊ മഹാമന്ത്രം ഒരു ഭാഗം മാത്രം. ഇപ്പൊ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് ചൊല്ലി നിർത്തരുത്. ഹരേ രാമ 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 ഹരേ ഹരേ എന്നും കൂടി ചൊല്ലിയാലേ ആ മന്ത്രം മുഴുവനാകുന്നുള്ളൂ.
ജപത്തിലെ കൃഷ്ണാമുത്തിൽ മന്ത്രം ചൊല്ലരുത്. അപ്പൊ ജപത്തിന്റെ കൃഷ്ണാമുത്ത് ഒരു മുത്താണ് എന്ത്? ഒരു വലിയൊരു മുത്ത്, ഒരു മുത്ത് എക്സ്ട്രാ കാണാം. ആ മുത്ത് കൃഷ്ണമുത്താണ്. ആ മുത്തുമ്മ പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നാമം ജപിക്കാനായിട്ട് പാടില്ല. പുസ്തകമോ പത്രമോ വായിക്കുമ്പോൾ ഒരാൾ മന്ത്രം ചൊല്ലുകയോ TV, മൊബൈൽ തുടങ്ങിയവ കാണുമ്പോൾ ഒരാൾ മന്ത്രം ചൊല്ലരുത്. പിന്നെ അതുപോലെ തന്നെ പുസ്തകം വായിക്കുമ്പോഴോ പത്രം വായിക്കുമ്പോഴോ ഒന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ മന്ത്രം ചൊല്ലാനായിട്ട് പാടില്ല. TV കാണുക അല്ലെങ്കിൽ പുസ്തകം വായിക്കുക അങ്ങനത്തെ സമയത്ത് നമ്മൾ എന്ത് ചെയ്യരുത്? നാമം ജപിക്കാനായിട്ട് പാടില്ല. നാമജപത്തിന്റെ ഗുണങ്ങള്. ഇനി നാമജപത്തിന്റെ ഗുണങ്ങൾ പറയാണ്. നാമജപം എന്താണ്? സമാധാനം, മനസമാധാനം, യഥാർത്ഥ സന്തോഷം നൽകാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? നാമജപം കൊണ്ട് സാധിക്കും. മനസമാധാനം തരാൻ സാധിക്കും, യഥാർത്ഥ സന്തോഷം തരാനായിട്ട് നമുക്ക് സാധിക്കും, ജ്ഞാനോദയം ഉണ്ടാകും. നമുക്ക് ആ ജ്ഞാനോദയം ഉണ്ടാക്കാനും എന്തുകൊണ്ട് സാധിക്കാണ്? ഭഗവാന്റെ നാമജപം കൊണ്ട് സാധിക്കാണ്. അപ്പൊ എവിടെ ഇരുന്നും കൂട്ടമായിട്ടൊക്കെ നമുക്ക് നാമം ജപിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഈ പറഞ്ഞു തന്നെയാണ് ഈ സ്ലൈഡ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകൾ ഏതൊക്കെയാണ്? യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാര, ധാരണ, ധ്യാനം, സമാധി. ഭക്തനായ ആത്മാവിന്റെ ഉറ്റ മിത്രവും ശത്രുവും മനസ്സ്. ആർക്കെല്ലാം യോഗിയാവാൻ കഴിയില്ലെന്നാണ് ഭഗവാൻ പറയുന്നത്? ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാള് ആത്മസാത്കാരത്തിന്റെ യോഗിയാണെന്ന് പറയാം. യോഗി ആവാൻ കഴിയാത്തത് കുറെ ഭക്ഷിക്കുന്നവർക്കും, കുറച്ച് ഭക്ഷിക്കുന്നവർക്കും, കുറെ ഉറങ്ങുന്നവർക്കും, കുറച്ച് ഉറങ്ങുന്നവർക്കും യോഗിയാവാനായിട്ട് സാധിക്കില്ല. സ്ഥിരതയില്ലാത്ത മനസ്സിനെ എങ്ങനെ കീഴടക്കാം എന്നാണ് ഭഗവാൻ പറയുന്നത്? യുക്തമായ 41-ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറയുന്നത്? പുണ്യവാന്മാർ ലോകത്തെ പ്രാപിച്ച് പരാജിതരായാൽ ഉപരിലോകങ്ങളിലേക്ക് പോകും. അതായത് നമ്മള് ഈ യോഗത്തിൽ പരാജയപ്പെടാം. നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ കൃഷ്ണാബോധത്തെ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മൾ അതിൽ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഉള്ള സംശയമാണ് അല്ലെ, നമുക്കൊക്കെ അപ്പൊ എന്ത് സംഭവിക്കുന്നു? അവിടെ ഇല്ല ഇവിടെ ഇല്ലാത്ത പോലെ ആവില്ലേ എന്ന്. അപ്പൊ എന്താ പറയുന്നത്? ഇല്ല, മരണശേഷം അവർക്ക് എന്താണ് ഉന്നത കുടുംബങ്ങളിലെ അല്ലെങ്കിൽ എന്താ പറയാ അങ്ങനത്തെ ലോകത്തിലേക്ക് പോയി, പുണ്യാത്മാക്കളുടെ ലോകത്ത് പോയി അവിടെ ചെയ്ത പുണ്യം മുഴുവൻ അനുഭവിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ഈ ഭൗതിക ലോകത്ത് പിറക്കും. എങ്ങനെയുള്ള കുടുംബത്തിലായിരിക്കും ജന്മം എടുക്കുന്നത്? ഒരു വൈഷ്ണവന്റെ കുടുംബത്തില്, ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തില്, ധനികരുടെ കുടുംബത്തില്, ധർമ്മബോധം ശ്രേഷ്ഠതയൊക്കെയുള്ള അങ്ങനത്തെ ധനികരുടെ ഒക്കെ കുടുംബങ്ങളിലായിരിക്കും ജന്മം എടുക്കുക. പിന്നെ അവിടെ നമുക്ക് എന്ത് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും? വീണ്ടും ഇത് കൃഷ്ണാബോധം പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഉള്ള അവസരം നമുക്ക് അവിടെ കിട്ടും. യോഗികളിൽ വെച്ച് ഉത്തമനായ യോഗി ആരാണെന്നാണ് ഭഗവാൻ പറയുന്നത്? പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാൻ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്ന ആളുകൾ. അതായത് ലാസ്റ്റ് ശ്ലോകം പറയുന്നത് യോഗിനാമപി സർവേഷ മദ്ഗതാനന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേയം സമായുക്ത തമോമതഃ അല്ലെ. അതാണ് പറയുന്നത്. ശ്ലോകം 47-ാമത്തെ ശ്ലോകമാണ് പറയുന്നത്. അപ്പൊ അതില് ശ്ലോകം പറയും, യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായ യോഗി ഭഗവാനെ പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനിൽ തന്നെ നിലകൊള്ള, ഭഗവാനെ തന്നെ ധ്യാനിച്ചു കണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നവനാണ് യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി എന്ന് പറയുന്നത്. പഞ്ചതത്വ മഹാമന്ത്രം ഏതാണ്? ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീവാസാദി. മഹാമന്ത്രം ചൊല്ലുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത്? കിടന്നുകൊണ്ട് ചൊല്ലാൻ പാടില്ല, TV കാണാൻ പാടില്ല, പുസ്തകം വായിക്കുമ്പോഴും പകുതി വെച്ച് ചൊല്ലാൻ പാടില്ല, നമ്മള് മുഴുവനായിട്ട് ചൊല്ലണം. പിന്നെ സ്ഫുടതയോടെ ചെല്ലണം. കൃഷ്ണ രാമ ഹരേ കറക്റ്റ് ആയിട്ട് നമ്മള് വിളിച്ചിരിക്കണം. ജപമാലയിലെ
എക്സ്ട്രാ മുത്ത് കൃഷ്ണമന്ത്രം ചൊല്ലേണ്ടത് അത് വെച്ച് ചൊല്ലണം. പിന്നെ മേര് മുത്തുമല ജപമന്ത്രം തുടങ്ങാനായിട്ട് പാടില്ല. നാമജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? യഥാർത്ഥ സന്തോഷം, ജ്ഞാനോദയം, ആത്മസാക്ഷാത്കാരം.